വിവാഹ ദിവസം രാവിലെ അവൾ നിലക്കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒത്തിരി കരഞ്ഞു. പുട്ടുപുഴുങ്ങുന്ന മട്ടിലൊരു ജീവിതമായിരുന്നു പിന്നീട് അവളുടേത്. എണ്ണമറ്റ ഒത്തുതീർപ്പുകൾക്ക് മുന്നിൽ നിന്ന് പാകത്തിൽ നനഞ്ഞു. സ്വസ്ഥത എന്ന തണലിനു വേണ്ടി പദം വരുവോളം കുഴഞ്ഞു. സമാധാനമെന്ന ആശ്വാസക്കുറ്റിയിൽ നിറയും വരെ കയറി. പ്രശ്നപരിഹാരങ്ങളുടെ ആവിയിലിരുന്ന് ആവോളം പുഴുങ്ങി. പലരുടെ വിശപ്പിനു മുന്നിലും ചൂടോടെ നിരന്നു. കണ്ടവരും കേട്ടവരുമെല്ലാം പൊടിച്ചുടച്ച് തിന്നു. അങ്ങനെ അടുക്കളപ്പുറത്തൊരു അടത്തുണി, വരാന്തയിൽ ഒരു ചവിട്ടി, കുളിമുറിയിൽ കരപ്പനടിച്ച ഒരു തോർത്ത്, കിടക്കയിൽ ചവിട്ടി മൂടാനുള്ള പുതപ്പ്, മുറ്റത്തൊരു കുറ്റിച്ചൂൽ, തേഞ്ഞ ഒരു ഹവായ് ചെരുപ്പ്. ജീവിതമെന്ന വിരലിൻ്റെ വേഗം കുറഞ്ഞു. നഖം ചന്ദ്രക്കലകൾ പോലെ തേഞ്ഞു. കഴുകിക്കമിഴ്ത്തിയ സങ്കടങ്ങളിൽ നിന്നും വാർന്നു പോകാതെ സ്വപ്നങ്ങൾ നനവോടെ നിന്നു.